സുഹൃത്തുക്കളെ, പത്മശ്രീ ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു മീൻപിടുത്ത വീഡിയോ ആവാമെന്ന് കരുതി. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സംഭവം കേട്ടോ, മീൻ പിടിക്കുക എന്നുള്ളത്. അപ്പോൾ ഒരു മീൻപിടുത്ത വീഡിയോ ആവാമെന്ന് കരുതി. അപ്പോൾ പുഴയിൽ മീൻ പിടിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് എന്ത് മീൻ കിട്ടുമെന്നുള്ളതൊക്കെ നോക്കാം. ഓക്കെ, എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്. ബൈറ്റ് എന്ന് പറയുന്നത് ഇരുന്താണ് കേട്ടോ, പുഴയിൽ നിന്ന് തന്നെ കിട്ടുന്ന ഇരുന്ത്. അപ്പോൾ ഏട്ടനെ പിടിക്കാനാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ കിട്ടുമെന്നുള്ളത് നോക്കാം. വെള്ളമൊക്കെ കൂടുതലാണ്, കുറേ മാസങ്ങളായി മീൻ പിടിക്കാൻ വരാണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് സീനിലല്ല. ചൂണ്ടൽ നിലത്ത് കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു മുണ്ടെടുത്ത് വിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചൂണ്ടൽ കുടുങ്ങില്ല, ഇതിലഴിച്ചിട്ടാൽ മീൻ വരുന്നുണ്ട് കേട്ടോ. നോക്ക്, നമ്മൾ വലിപ്പമുണ്ടോ? അത്യാവശ്യം വലിപ്പമുള്ള കേട്ടോ, അത്യാവശ്യം വലിപ്പമുള്ളൊരു ഏട്ട വരുന്നുണ്ട്. കര കയറി നോക്ക്. ഫസ്റ്റ് മീൻ നമുക്ക് അടിച്ചിട്ടുണ്ട് കേട്ടതാ. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഏട്ട. ഫസ്റ്റ് ഇട്ട് മീനായിട്ട് നമുക്ക് ഏട്ടാ, അത്യാവശ്യം വലുപ്പമുള്ളതായിട്ട് കേട്ടോ, കുഴപ്പമില്ല. മുള്ളുണ്ട്, അപ്പോൾ ഇതിനെ ശരിക്കും ശ്രദ്ധിച്ച് പിടിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ ഇപ്പോൾ അടുത്ത ഏട്ട ഇട്ടിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലുപ്പമുള്ള സാധനം. പിടിക്കുക എന്നുള്ളതാണ് റിസ്ക് കേട്ടോ. ശ്രദ്ധിച്ച് പിടിച്ചില്ലെങ്കിൽ ആശാൻ പണി തരും. അതിനടുത്ത് നിർത്തണ്ട. മീനായിട്ടത് അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ ഏട്ടയ്ക്ക്. എൻ്റെ മീൻപിടുത്ത വീഡിയോ ഇവിടെ അവസാനിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും കിട്ടിയ മീനിനൊക്കെ ഞാൻ കാണിച്ചു തരാം. ഒരുപാട്